ഇസ്രായേൽ പോലീസിന് യൂണിഫോം നൽകുന്നത് നിർത്തിവെച്ച മാനേജ്മെന്റിന്റെ തീരുമാനത്തിനൊപ്പമാണ് കണ്ണൂരിലെ മരിയൻ അപ്പാരൽസിലെ 1500 വരുന്ന തൊഴിലാളികളും. തൊഴിൽ നഷ്ടമുണ്ടായാലും മാനേജ്മെന്റിന്റെ മനുഷ്യത്വപരമായ നിലപാടിനൊപ്പം അടിയുറച്ചു നിൽക്കുമെന്നാണ് ജീവനക്കാർ വ്യക്തമാക്കുന്നത്. കണ്ണൂർ കൂത്തുപറമ്പ് വലിയ വെളിച്ചത്തുള്ള കിൻഫ്ര പാർക്കിലാണ് മരിയൻ അപ്പാരൽസ്. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമാണ് ഈ സ്ഥാപനം. ലാഭമല്ല മനുഷ്യത്വമാണ് പ്രധാനമെന്ന് പ്രഖ്യാപിച്ചാണ് MD തോമസ് ഓലിക്കൽ ഇസ്രായേൽ പോലീസിന് യൂണിഫോം നൽകുന്നത് നിർത്തിവെച്ചത്. യുദ്ധം അവസാനിപ്പിക്കാതെ ഇനി യൂണിഫോം ഓർഡറുകൾ സ്വീകരിക്കില്ലെന്ന മാനേജ്മെന്റ് നിലപാട് തൊഴിലാളികളും ഒറ്റ മനസ്സോടെ അംഗീകരിച്ചു. സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു വിഭാഗം സ്ഥാപനത്തിനെതിരെ കടുത്ത കടന്നാക്രമണം നടത്തുന്ന ഘട്ടത്തിലും മാനേജ്മെന്റിന് പൂർണ്ണ പിന്തുണയുമായി നിലയുറപ്പിച്ചിരിക്കുകയാണ് 1500 വരുന്ന തൊഴിലാളികൾ. എന്താണെന്ന് വെച്ചാൽ ഏത് കാലഘട്ടത്തിലും പിന്നെ കുട്ടികളും സ്ത്രീകളും ആണ് അതിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. യുദ്ധത്തിനോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. ഈ അവസരത്തിൽ MD ഇത് പിന്നെ നമുക്ക് ഈ ഓർഡർ വേണ്ട എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടായി. അതിനോട് 100% നമ്മൾ യോജിക്കുന്നു. കൊറോണ ടൈമിലാണ് ഞാനിവിടെ ജോലിക്കാരനെ. അപ്പോൾ എവിടെയും ജോലി ഇല്ലാത്ത സമയത്ത് ഇത്രയും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്ക് ജോലി തന്ന പിന്നെ തോമസ് സാറിന് ഈ ഒരു പ്രതിസന്ധി എത്ര ഇതിൽ നേരിടാൻ പറ്റുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഈ ഒരു യുദ്ധത്തിനെതിരെയുള്ള ആ ഒരു തോമസ് സാറിൻ്റെ തീരുമാനത്തിന് നമ്മൾ അത്രയും അഭിനന്ദനാർഹമായി തന്നെ കാണുന്നു. മരിയൻ അപ്പാരൻസിലെ 95% ജീവനക്കാരും വനിതകളാണ്. പലസ്തീൻ സ്ത്രീകളും കുട്ടികളും ആക്രമിക്കപ്പെടുന്നത് ഇവർ മാധ്യമങ്ങളിലൂടെ അറിയുന്നുണ്ട്. ഉടൻ സമാധാനം പുനഃസ്ഥാപിക്കണമെന്നാണ് ഇവരുടെ ആഗ്രഹം. ആ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന സ്ഥാപനത്തിലെ ജീവനക്കാരായതിൻ്റെ അഭിമാനവും ഇവർ പങ്കുവയ്ക്കുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഇടം നേടിയിരിക്കുകയാണ് കണ്ണൂരിലെ മരിയൻ അപ്പാരൽസ് ഉയർത്തിപ്പിടിച്ച നിലപാട്. മനുഷ്യത്വവും മാനവികതയും ഉയർത്തിപ്പിടിക്കുന്ന മാനേജ്മെൻറ്റിൻ്റെ നിലപാടിനൊപ്പമാണ് ഇവിടെയുള്ള മുഴുവൻ ജീവനക്കാരും. വലിയ വെളിച്ചം മരിയൻ അപ്പാരൻസിൽ നിന്നും ക്യാമറമാൻ ജയൻ കല്യാശ്ശേരിക്കൊപ്പം M സന്തോഷ്.